നമസ്കാരം. എല്ലാ ആഴ്ചയും എനിക്ക് മിയാവാക്കിയെക്കുറിച്ച് കുറേ സംശയങ്ങൾ കിട്ടും. അതിൽ കുറേ തപാലിൽ വരും, മറ്റേ ഇമെയിലിൽ വരും, കുറേ വീഡിയോയുടെ ചുട്ടി കമൻ്റായിട്ട് വരും, കുറച്ച് ഫോണിൽ വരും. അപ്പോൾ ഇതിലെല്ലാം വരുന്ന ഈ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. പലരും ചോദിക്കുന്നവർ, ടെറസിലൊരു മിയാവാക്കി ഫോറസ്റ്റ് വെക്കാൻ പറ്റുമോ, അതെങ്ങനെയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാമോ, നിങ്ങൾ വെച്ച മിയാവാക്കി ഫോറസ്റ്റിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെയാണ്. അപ്പോൾ അത് കുറേത്തെ ചോദ്യം ആവർത്തിച്ചതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച മിയാവാക്കി വനം ഒരു വർഷത്തിൽ കൂടുതലായതുകൊണ്ടും അതേക്കുറിച്ച് ഒന്നുകൂടെ സംസാരിക്കുകയും കാണിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്, അത് പറയുകയും ചെയ്യാം. ഞാൻ ടെറസിലല്ല വെച്ചത്, ഞാനിവിടെ വെച്ചത് ഒരു പാറപ്പുറത്താണ്. ടെറസിന് സമാനമായ അന്തരീക്ഷമുള്ളൊരു പാറപ്പുറം. ആകെ ഒരു വ്യത്യാസം, ഞാൻ ടെറസിൻ്റെ അത്രയും ചൂട് ഇവിടെ ഇല്ല, കാരണം ഇത് ഭൂമിയിൽ നിന്ന് ഇത്രയേ ഉള്ളൂ. പാറ ചൂട് പിടിക്കുമ്പോൾ ഇവിടെ വളരെ കോൺക്രീറ്റിന് ചൂട് പിടിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ എങ്കിലും ആകാശത്ത് നടുക്ക് നിൽക്കുന്നതിൻ്റെ ഒരു അത്ര ചൂട് ഇവിടെ വരുന്നില്ല. നമ്മൾ ചെയ്ത രണ്ട് മോഡലാണെന്ന് ഞങ്ങൾ പറഞ്ഞത്. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയ വീപ്പുകളിൽ ചെടി വെച്ചിട്ട് ആ വീപ്പുകൾ അടുത്ത് വെക്കുക, അപ്പം മിയാവാക്കി ഇഫക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേകം ടബുകൾ ഉണ്ടാക്കുക, ആ ടബിൽ നമ്മൾ ചെടി നടുക. അപ്പോൾ ഏതാണ്ട് മണ്ണിൽ നടന്ന പോലെ തന്നെ ഇതിൻ്റെ വേരുകൾ പരസ്പരം ഇടകലരാനും മണ്ണിൽ ചേരാനും മൈക്രോബ്സ് വളരാനും ഒക്കെ കുറച്ചുകൂടെ സാധ്യതയുണ്ട് വീപ്പയെ അപേക്ഷിച്ച്. കാരണം വീപ്പ നിയന്ത്രിത സ്ഥലമാണ്, മറ്റേതിന് ആ ഒരു നിയന്ത്രണം കുറച്ചുകൂടെ കുറവാണ്. എന്തായാലും പറമ്പ് വെക്കുന്ന അത്രയും വരില്ല, പക്ഷേ ടെറസിൽ ഒക്കെ ഉള്ളവർക്ക് അത് മാത്രമേ മാർഗമുള്ളൂ. ഒരുപാട് ആളുകൾ വളരെ പാഷനേറ്റായിട്ട് വളരെ അതിനോടൊരു വലിയ താല്പര്യത്തോടെ എങ്ങനെ ഇത് ടെറസ് വെക്കണം വെക്കാം എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്ക് അവരെ നമുക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു താല്പര്യം നമ്മൾ അംഗീകരിക്കണം. കാരണം ഭൂമിയിൽ വെക്കാനുള്ള സ്ഥലം എല്ലാ വീടിനും ചുറ്റും ഒന്നും കിട്ടില്ല. വീട് വെക്കുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ ആലോചിച്ചൊന്നും വരില്ല. ചിലപ്പോൾ അടുത്ത വീട്ടുകാരെല്ലാം വീടൊന്നും പോയി ബഹളം ഉണ്ടാക്കും. അപ്പോൾ ടെറസ് നല്ലൊരു മാർഗമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആദ്യം ചെയ്ത് ഏഷ്യൻ പെയിൻസിൻ്റെ പാട്ട വാങ്ങിച്ച് മുറിച്ച് അതിൽ വെക്കാനാണെന്ന് ഞങ്ങൾ അഡ്വൈസ് ചെയ്ത്. ഇത് വെക്കുന്നത് കഴിഞ്ഞ ജനുവരി, ഇതിന് മുമ്പത്തെ ജനുവരി മാസത്തിലാണ്. അതായത് ഏകദേശം ഒന്നര വർഷം ആകുന്നു. ഒന്നര വർഷമായ ചെടികളുടെ വളർച്ചയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നാരങ്ങയൊക്കെ നന്നായിട്ട് കാഴ്ചയിരിക്കുന്നു. ഇതുപോലെ തന്നെ പേരയ്ക്ക ഉണ്ടായിരുന്നു. ആ പേരയുടെ തലയിപ്പോൾ നമ്മൾ ഈ പേരയാണ്. ആ പേരയുടെ പകുതി വെട്ടിക്കളഞ്ഞിട്ട് അത് വീണ്ടും കിളുത്ത് വരികയാണ്. ബാക്കി ചെടികളൊക്കെ ചെമ്പരത്തി ഇതുപോലുള്ള ചെടികളായിരുന്നു. റംബുട്ടാൻ ഏതാണ്ട് അടുത്ത വർഷം അത് കായ്ക്കുമെന്ന് വിചാരിക്കാം, അത്രയും വളർന്നിട്ടുണ്ട്. അങ്ങനെ ആത്ത വളരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വീപ്പയ്ക്കകത്താണ് നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ചെടിച്ചട്ടിയിൽ വളരുന്നതിനേക്കാൾ കൂടുതൽ വളർച്ച ഇത് ചേർത്ത് വെച്ചപ്പം ഉണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു മാർഗ്ഗമാണ്, വിജയകരമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഇതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചെടികളൊക്കെ ഇതിൽ നോക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഇതിൽ നോക്കേണ്ടത് വെച്ചാൽ, ഈ നാരങ്ങ ഇത്രയും ഉണ്ടായി കിടക്കുമ്പോൾ ആ നാരകത്തിൻ്റെ ഇല നോക്കുക. ഒറ്റ ഇല പുഴു കേടോ ഇല്ലാത്തതില്ല. പക്ഷേ നാരങ്ങ ഉണ്ടാകുന്നതിന് അതുകൊണ്ട് യാതൊരു തടസ്സവും ഉണ്ടാകുന്നില്ല. നമ്മൾ ഈ ഒരു പുഴുവിനെ കാണുന്ന ഉടനെ അതിലേക്ക് കീടനാശിനി അടിക്കുകയും ആ കീടനാശിനി നമ്മുടെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പുഴുവിൻ്റെ ശല്യം ഇതുണ്ടാവാനായിട്ട് വലിയൊരു തടസ്സമല്ല എന്ന് പറയാം. കാരണം വെച്ചാൽ ഇതിൽ ചിത്രശലഭങ്ങൾ പലതും നാരകത്തെ മുട്ടയിടുന്നതുകൊണ്ട്, അതല്ലാതെ ഇല ചുരുട്ടുന്ന ഒരു പുഴു, ഇല ചുരുട്ടി പുഴു അല്ല, വേറെന്തോ ഒരു പുഴു നാരകത്തിൻ്റെ ഇല ചുരുട്ടുന്നതുകൊണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടും കായ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പുഴു വരും, കുറച്ച് കഴിയുമ്പോൾ പുഴു പോകും. അടുത്ത അല്ലെങ്കിൽ വേറെ ഒരു അതിൻ്റെ ഒരു പുഴുവിനെ പിടിക്കുന്നവൻ വന്ന് പുഴുവിനെ പിടിച്ചുകൊണ്ട് പോകും എന്ന് കാണിക്കാൻ കൂടിയാണ് ഇതിപ്പോൾ ഈ നാരകം കാണിക്കുന്നത്. ഈ നാരകം കൂടാതെ ഇവിടെ ചാമ്പ വളർന്നപ്പോണ്ട് ഇലവർങ്ങ, നമ്മുടെ സർവ്വസുഗന്ധി, മാവ് ഒക്കെ ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഇത് രണ്ട് കാടുകളാണ്. ഇത് യഥാർത്ഥത്തിൽ മൂന്ന് വീപ്പ വീതം ആ ഏഴ് നിര വെച്ചിരിക്കുകയാണ്. 21 വീപ്പയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഏകദേശം അത് തന്നെ മൂന്ന് വീപ്പ വീതം, ആറ് നിരയോ ഏഴ് നിരയോ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു 21 വീപ്പയുണ്ടെങ്കിൽ, ഇത്രയും സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് കാടുണ്ടാക്കാം. ടെറസിൽ ആളുകൾക്ക് നടക്കാനുള്ള സ്ഥലമൊക്കെ വേണം, തട്ടിമറിഞ്ഞ് വീഴരുത്. അപ്പോൾ ടെറസിൽ പലയിടത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ തുരുത്തുകൾ, ഒരു ചെറിയ മിയാവാക്കി മാതൃകയിൽ, മിയാവാക്കി മാതൃക എന്ന് പറഞ്ഞാൽ ചെടികളെ അടുത്ത് നടുക എന്നുള്ളതാണ്. അപ്പോൾ അത് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി മത്സരിച്ച് മേലോട്ട് പോകുന്നുള്ളതും ചെടിയുടെ വേര് പൂർണ്ണമായിട്ട് വികസിച്ച ശേഷം വേണം എടുത്തു വെക്കാനുള്ളതും, അതുകൂടാതെ അതിൻ്റെ ചുവട്ടിൽ ധാരാളമായി നമ്മൾ ജൈവമിശ്രിതം കൊടുക്കണം എന്നുള്ളതും, ഒരു തരത്തിലുള്ള കീടനാശിനിയും ഇതും നമ്മുടെ രാസവളങ്ങളും ഉപയോഗിക്കരുതെന്നുള്ളതാണ് മിയാവാക്കി മാതൃകയുടെ അടിസ്ഥാനം. കാരണം ഇതിനകത്ത് സൂക്ഷ്മജീവികളിൽ നിന്നാണ് ചെടികൾക്ക് വളം കിട്ടുന്നത്. അപ്പോൾ ആ മാതൃക ഇവിടെ വിജയകരമാണെന്നുള്ളത് നിങ്ങൾക്ക്, ഇപ്പോൾ പറമ്പിൽ വെക്കുന്ന അത്രയും വിജയകരമല്ലെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടാവുന്ന തരത്തിലുള്ള വളർച്ച അതിന് തരാൻ പറ്റും, കായ്കളും കിട്ടാൻ പറ്റും. അതേസമയം ഇത് ടബ്ബിൽ വെക്കുമ്പോൾ ഇതിൻ്റെ വളർച്ച കുറച്ചുകൂടെ കൂടുതലാണ്. പക്ഷേ ടബ്ബിൽ വെക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഉദാഹരണം കാണാം. ചെമ്പകം നിൽക്കുന്നു, ചെമ്പകം വളർന്ന് പടർന്നതുകൊണ്ട് താഴെ നിൽക്കുന്ന ഓറഞ്ചും മാവും പ്ലാവും കുറച്ച് കുടുങ്ങി നിൽക്കുകയാണ്. അത് ഞാനും ശ്രദ്ധിച്ചില്ല. ഈ ചെമ്പകത്തിൻ്റെ ചില്ലയിപ്പം ഇറക്കി കഴിഞ്ഞാൽ ഈ ചെടികളെല്ലാം മേലോട്ട് പോകും. ടബ് പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇത്തരത്തിലൊരു സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഏതെങ്കിലും കടയിലോ അല്ലോ ഈ പൊട്ടിയ ചെറിയ പൊട്ടലുള്ള വാട്ടർ ടാങ്കോ മറ്റോ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ മേടിച്ചാൽ അത് വട്ടത്തിലായിരിക്കും എന്നുള്ളത്, അതിലൊക്കെ ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഇതിനുവേണ്ടി ഉണ്ടാക്കിയൊരു ടബ്ബാണ്. ഏകദേശം നമ്മുടെ ഫൈബർ ചെയ്തിരുന്ന ആളുകൾ ഇത് ഉണ്ടാക്കിത്തരും.
അതിനന്ന് ഏതാണ്ട് 7000 രൂപയോളമായി. പക്ഷേ 7000 രൂപ മുടക്കണോ എങ്കിലും നഷ്ടമൊന്നുമില്ല. കാരണം വെച്ചാൽ എൻ്റെ കണക്കൂട്ടിൽ നഷ്ടമല്ല, കാരണം ടെറസിൽ അത്രയും മണ്ണ് ഒരുമിച്ച് തന്നിട്ട് ഒരു 10 ചെടികളും അതിൽ വെക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ നല്ലൊരു അന്തരീക്ഷവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് മാർഗ്ഗങ്ങളും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, വിജയകരമാണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ ഈ കൂട്ടത്തിൽ തന്നെ കാണിക്കാം, കാരണം അതിന് വേണ്ടി വേറൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എനിക്കിതിന് തൊട്ട് മുമ്പിൽ നിങ്ങൾക്ക് കാണാം ഈ പാറപ്പുറത്ത് മിയാവാക്കി വെച്ചതിൻ്റെ ഇഫക്റ്റ്. ഇതും വെച്ചത് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ജനുവരി, അതായത് 2021 ജനുവരിയിൽ വെച്ചതാണ്. 1.5 വർഷം കൊണ്ട് ഈ വീപ്പയിലെ അപേക്ഷിച്ച് വളരെ കൂടുതൽ വളർന്നിട്ടുണ്ട്. ചില ചെടികൾ വെട്ടിക്കളയൊക്കെ ചെയ്തു. പേരാലും അരയാലും അത്തിയും ഇത്തിയൊക്കെയാണ് അത് വെച്ചിരിക്കുന്നത്. അത്തരം മരങ്ങളെപ്പോലും പാറപ്പുറത്ത് വളർത്താൻ പറ്റിയെന്നുള്ളതാണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, എവിടെയെങ്കിലുമൊക്കെ ഈ ഒഴിഞ്ഞ ക്വാറിയോ അല്ലെങ്കിൽ പാറക്കെട്ടുള്ള സ്ഥലമൊക്കെ കിട്ടുകയാണെങ്കിൽ പ്രകൃതിയിൽ താല്പര്യമുള്ള ആളുകൾക്ക് അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയാൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടക്കത്തിലെ മുതൽ മുടക്കി ഇച്ചിരി കൂടുതലായിരിക്കും. പക്ഷേ എങ്കിലും അതിനെ ഒരു കാടാക്കി എടുക്കാനും അതിൻ്റെ നടുക്ക് മനോഹരമായ ഒരു വീട് ഒക്കെ വെച്ച് താമസിക്കാനും പറ്റും. അവിടെ നിന്നൊക്കെ തന്നെ കുറച്ച് കല്ലുമൊക്കെ പൊട്ടിച്ച് ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് വലിയ വലിപ്പമില്ലാത്തൊരു വീട് ഈ പാറക്കെട്ടുകൾക്കിടയിലൊക്കെ വെച്ച് കഴിയാൻ പറ്റും. അതിനൊരു ഉദാഹരണമായിട്ട് ഞങ്ങളിത് കാണിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്ത് ഈ മാതൃക സ്വീകരിക്കാവുന്നതാണ്. ആ പാറയുടെ പുറത്ത് ഒരു മുരിങ്ങ വളം നിൽക്കുന്നത് വിഷിൽ കാണിക്കാം. ഒരിക്കലും നമ്മൾ സാധാരണ നമ്മുടെ പറമ്പിൽ മുരിങ്ങ വെച്ചാൽ ഇത്രയും പെട്ടെന്ന് ഇത്രയും വളരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ മാതൃക എല്ലാവരും ഒന്ന് താല്പര്യമുള്ളവർ, മറ്റു മാതൃകയ്ക്ക് സൗകര്യമില്ലാത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.